ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതിയുടെ വാഗണറാണ്. ഈ വാഗണറിൻ്റെ നമ്മളൊരു 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഒരു 60-80 ആ റേഞ്ചിലൊക്കെ പോകുമ്പോൾ നല്ല മൂളിച്ച സൗണ്ടാണ്. ഫ്രണ്ടിൽ നിന്നാണ് ആ മൂളിച്ച കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് വീലൊന്ന് കറക്കിയിട്ട് ആ മൂളിച്ചൊന്ന് കേൾക്കാം. നമുക്ക് ഇപ്പോൾ വീല് നമ്മൾ കറക്കിയിട്ടുണ്ട്. ഈ കേൾക്കുന്ന ഒരു മൂളിച്ച, എന്നുള്ള ഒരു മൂളിച്ച ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബെയറിങ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ വീൽ ബെയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് കൊണ്ടാണ് ആ മൂളിച്ച വന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബെയറിങ് മാറണം. അതിനുവേണ്ടി നമ്മൾ ജാക്കിൽ കുറ്റിയിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്. വീൽ അഴിക്കണം, അതിൻ്റെ ഹബ്ബ് ഊരിയെടുക്കണം. ഓക്കെ, നമുക്ക് എന്തായാലും അത് ഊരിയെടുക്കാം. ഇപ്പോൾ വണ്ടിയുടെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40, 50, 60, 80 ആ കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ മൂളൽ എന്നുള്ള ഒരു മൂളൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് വണ്ടിയുടെ കംപ്ലയിൻറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ഫ്രണ്ട് ബെയറിങ് പോയതാണ്. ആ ഫ്രണ്ട് ബെയറിങ് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഹബ്ബ് ഊരിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം പൊക്കി വെച്ചിട്ടുണ്ട്. വീൽ ഊരിയെടുക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. നമ്മളിപ്പോൾ എൻഡ് അഴിച്ചു വിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ വീൽ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൈക്കിൻ്റെ കാലിപ്പർ അഴിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ബോൾട്ടുണ്ട്, അതുപോലെ തന്നെ താഴെ ഒരു ബോൾട്ടുണ്ട്. ഈ 2 ബോൾട്ട് വെച്ച് കഴിഞ്ഞാൽ കാലിപ്പർ ഇങ്ങോട്ട് ഊരി വരും. അത് കഴിഞ്ഞിട്ട് ഷോക്ക് നമുക്ക് അഴിച്ചെടുക്കണം. ഓക്കെ, എൻ്റെ ഓൾറെഡി നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ലോവർ ആം അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ലോവർ ആമിൻ്റെ നട്ട്, ലോവർ ആമിൻ്റെ ബോൾട്ട്. ലോവർ ആമിൻ്റെ ബോൾട്ട് ഊരി കഴിഞ്ഞാൽ ഇത് താഴോട്ട് വരും. അങ്ങനെ നമുക്ക് ഹബ്ബ് അസംബ്ലി ഊരിയെടുക്കാൻ പറ്റും. നമ്മൾ ആക്സിലേറ്റ് ലൂസ് ചെയ്ത് ആക്സിലേറ്റ് ഫ്രീ ആയിട്ടുണ്ട്. ഇത് ഹബ്ബ് ഊരിയെടുക്കുന്ന സമയത്ത് ആക്സിൽ ബാക്കിലോട്ട് പോയിട്ട് ഫുള്ളായിട്ട് അസംബ്ലി നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇതാണ് കാലിപ്പറിന് വരുന്ന 2 ബോൾട്ട്. 17-ൻ്റെയാണ്. ഈ 2 ഭാഗമായിട്ടാണ് വരുന്നത്. അത് അറ്റാച്ച് ആവുന്നത് ഈ 2 ഹോളിലായിട്ടാണ്. ഓക്കെ, നമ്മൾ കാലിപ്പർ ഊരി ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസ്ക് ജസ്റ്റ് ഊരിയെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കിനി നമ്മൾ ഓൾറെഡി ഷോക്കിൻ്റെ 17-ൻ്റെ നട്ട് ഊരിയെടുത്തു. ഇനി പിന്നെ ഊരിയെടുത്താൽ മതി. അതിന് മുമ്പായിട്ട് നമുക്ക് ലോവർ ആമിൻ്റെ ബോൾട്ട് ഊരിയെടുക്കണം. ലോവർ ആമിൻ്റെ ബോൾട്ട് ഊരിയെടുത്തിട്ട് ലിവർ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലോവർ ആം താഴോട്ടാവും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി ലോവർ ആമിൻ്റെ ബോൾട്ട് ലൂസ് ചെയ്യാം. ലോവർ ആമിൻ്റെ ബോൾട്ട് വരുന്നത് 14-ൻ്റെയാണ്. ഇത് 17-ഉം കാലിപ്പറിന് വരുന്നത് 17-ൻ്റെ ബോൾട്ടുകളാണ്. ഓക്കെ, ലോവർ ആമിൻ്റെ ബോൾട്ട് 14-ൻ്റെ ലൂസ് ചെയ്ത് ഊരിയെടുത്തിട്ടുണ്ട്. ഇതാണ് ലോവർ ആമിന് വരുന്ന ബോൾട്ട്. ഇനി ഇതിൽ കൂടെ ഒരു ലിവർ അവിടെ ഫ്രണ്ടിൽ ബാക്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് ലോവർ ആം താത്ത് കഴിഞ്ഞാൽ ഈ ബോൾട്ടൂടെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഹബ്ബ് അസംബ്ലി ആയിട്ട് തന്നെ ബാക്കിലോട്ട് വരും. ആക്സിൽ ജസ്റ്റ് തള്ളിക്കൊടുത്ത് ബാക്കിലോട്ട് വരും. അപ്പോൾ നമ്മൾ ഹബ്ബ് ഊരിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ സൗണ്ട് നമുക്കൊന്ന് കേൾപ്പിച്ച് തരാം. ഈ സൗണ്ടാണ് വണ്ടി ഓട്ടത്തിൽ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ സൗണ്ട് കേൾക്കാൻ സാധിക്കുന്നു വിചാരിക്കുന്നു. ഇത് ബെയറിങ് പോയതിൻ്റെ സൗണ്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലേ ഒരു ഇടുപ്പ് ഫീൽ. ഈ ഇടുപ്പ് ഫീൽ നമ്മൾ കട്ടറിൽ പോയി കഴിഞ്ഞാൽ ടക്ക് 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 എന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ സൗണ്ട് സ്പീഡിൽ ഓടിക്കുമ്പോൾ ഈ സൗണ്ട് നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യും. ഇതാണ് നമ്മളൊരു 60-70 ആ കിലോമീറ്ററിൽ പോകുമ്പോൾ മൂളുന്ന സൗണ്ട്. അതുപോലെ വീല് നമ്മൾ വളമൊക്കെ തിരിയുന്ന സമയത്ത് ഒരു ജെർക്കിങ് സൗണ്ടൊക്കെ ബെയറിങ് പോയാൽ നമുക്ക് ഫീൽ ചെയ്യും. സൗണ്ട് ഇപ്പോൾ കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഈ ഇടുപ്പ്. ഓക്കെ, ഇനി നമുക്ക് ബെയറിങ് ഊരിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ ഹബ്ബിനെ നമുക്ക് ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ജസ്റ്റ് അടിച്ചിട്ട് നമുക്ക് ഊരിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബെയറിങ് പുറത്തോട്ട് ഊരിയെടുക്കാം. ഓക്കെ, ആദ്യം നമുക്ക് ഈ ഹബ്ബ് ഊരിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് എന്തെങ്കിലും കൊണ്ട് തട്ടിയിട്ട് നമുക്ക് ഹബ്ബ് ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ബെയറിങ്ങിൻ്റെ ഹബ്ബ് നമ്മൾ മില്ലിങ് ഊരിയെടുത്തിട്ടുണ്ട്. അത് ഈ പോർഷനിലാണ് വരുന്നത്. ഈ പോർഷനിൽ ജസ്റ്റ് ഈ കോണിൽ തട്ടിക്കഴിഞ്ഞാൽ അത് ബാക്കിലോട്ട് ഊരി വരും. അങ്ങനെ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി കോണ് തട്ടി ഊരി കളയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ബെയറിങ് ഊരിയെടുക്കാനായിട്ട് ഇവിടെയാണ് ഇതിൻ്റെ ക്ലിപ്പ് ലോക്ക് വരുന്നത്. ഈ ക്ലിപ്പ് ലോക്ക് ജസ്റ്റ് അടുപ്പിക്കുക, ക്ലിപ്പ് ഊരിയെടുക്കുക. ബെയറിങ്ങിനെ ഇവിടുന്ന് തട്ടിയിട്ട് ബാക്കിലോട്ട് ഈ പോർഷനിലാണ് ബെയറിങ് ഊരി വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആ ക്ലിപ്പ് ലോക്ക് ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കോണ് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഈ കോണ് തട്ടിക്കളയണം. ഹബ്ബ് ഊരിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ലോക്ക് പ്രസ് ചെയ്യുക, ലോക്കിനെ ഊരിയെടുക്കുക. ബാക്കിൽ നിന്ന് നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ ബെയറിങ് ഈ പോർഷനിലോട്ട്, ഫ്രണ്ട് പോർഷനിലോട്ടാണ് എപ്പോഴും ബെയറിങ് ഊരി വരുന്നത്. അതിനാണ് ഈ ലോക്ക് ഇവിടെ കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ലോക്ക് ഊരിയെടുക്കണം.
അപ്പോൾ നമ്മൾ വീൽ ബെയറിംഗ് ഊരി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഫ്രണ്ട് പോർഷനിലോട്ടാണ് ഊരി വരുന്നത്. ഇതാണ് അതിൻ്റെ ലോക്ക് പോർഷൻ വരുന്നത്. ബെയറിംഗ് ഊരി എടുക്കാനായിട്ട് ഇവിടുന്ന് താഴോട്ടാണ് നമ്മൾ അടിച്ച് ഊരി എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ പുതിയ വാങ്ങിയ വീൽ ബെയറിംഗ് ഇതാണ്. ഓക്കെ, ഇത് നമ്മൾ ജസ്റ്റ് ഇതിന് കയറ്റുക, ഗ്രീസൊക്കെ തൂത്തിട്ട് ജസ്റ്റ് അടിച്ചിറക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോണ് ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കോണ് നമ്മൾ അതിൻ്റെ ഒരു ബെയറിങ്ങിൻ്റെ കോണ് വന്ന് നമ്മൾ അടിച്ചൂരി കളഞ്ഞിട്ടുണ്ട്. ഇതായിരുന്നു ഇവിടെ വന്ന കോണ്, അത് അടിച്ചൂരി പുറത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കെല്ലാം ഗ്രീസ് ചെയ്യണം, നല്ലപോലെ ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഇതിനുള്ളിലെ എല്ലാ ഭാഗങ്ങളും അഴുക്കുകളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ശകലം ഗ്രീസ് വെച്ചിട്ട് വേണം നമുക്ക് കയറ്റാനായിട്ട്. എപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ടാണ് ബെയറിംഗ് കയറ്റുന്നത്. അടിച്ചു വരുന്നത് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട്. ഓക്കെ, ഇവിടെ ഈ ലോക്ക് സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് ബെയറിംഗ് ഊരി വരില്ല. ആ ലോക്ക് ഊരി കഴിഞ്ഞിട്ട് ആ ലോക്കിൻ്റെ ഭാഗത്തോട്ട് തന്നെയാണ് നമ്മൾ ബെയറിംഗ് അടിച്ചൂരി എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബെയറിംഗ് ഫുൾ അടിച്ചിറക്കിയിട്ടുണ്ട്. ബെയറിംഗ് ഫുൾ അടിച്ചിറക്കി ഇവിടെ കറക്റ്റ് ടച്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലോക്കിന് കറക്റ്റ് താഴെ നിൽപ്പുണ്ട്. ഇനി നമുക്ക് ലോക്ക് കറക്റ്റ് അങ്ങ് പ്രസ് ചെയ്തിട്ടാൽ മതി. ലോക്ക് പ്രസ് ചെയ്തിടാൻ വേണ്ടിയിട്ട് എടുക്കാനും ഇടാനും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ലോക്ക് എപ്പോഴും ഇടുന്നതിന് മുമ്പായിട്ട് ഈ സൈഡിലെ ലോക്ക് വീഴുന്ന സൈഡിലെ അഴുക്കുകളും പൊടികളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. പക്ക ക്ലീൻ ആണെങ്കിൽ മാത്രമേ ലോക്ക് കറക്റ്റായിട്ട് വീഴുള്ളൂ. ഇപ്പോൾ ലോക്ക് ഫുള്ള് വീണിട്ടുണ്ട്. ലോക്ക് സൈഡുകൾ ഫുള്ളായിട്ട് വീണിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു -1 വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ച് കഴിഞ്ഞാൽ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ലോക്ക് വീണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ലോക്ക് കറക്റ്റായിട്ട് വീഴ്ത്തുക. ബെയറിംഗ് അടിക്കുമ്പോൾ കറക്റ്റായിട്ട് എന്താണോ കറക്റ്റ് കർവിൽ വരുന്നത് അത് വെച്ചിട്ട് തന്നെ ബെയറിംഗ് അടിച്ചിറക്കുക. ബെയറിംഗ് അടിച്ചിറക്കി കഴിഞ്ഞിട്ട് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ സ്റ്റെപ്പിൽ ഫുള്ളായിട്ട് മുട്ടിയിട്ടുണ്ടോയെന്ന് നോക്കുക. ഇനി നമുക്ക് ഈ ഹബ്ബ് ക്ലീൻ ചെയ്തിട്ട് ഹബ്ബ് ഈ പോർഷനിൽ വെച്ചിട്ട് താഴോട്ട് പ്രസ് ചെയ്യണം. താഴോട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഒരു ലോഡ്, ഇവിടെ എന്തെങ്കിലും ലോഡ് കൊടുത്തിട്ട് വേണം താഴോട്ട് പ്രസ് ചെയ്യാനായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ കോണ് അതിൻ്റെ വീലിൻ്റെ ഹബ്ബ് നമ്മൾ കറക്റ്റ് കയറ്റി വെച്ചിട്ടുണ്ട്. ഒപ്പത്തിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ബെയറിംഗ് എപ്പോഴും അടിച്ച് കയറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക. റൊട്ടേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ബെയറിങ്ങിന് ഉടക്കണം. നമ്മൾ അടിച്ചത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഉടക്കുകളൊന്നും ഫീൽ ചെയ്യില്ല. ഇപ്പോൾ ആ സൗണ്ടില്ല, നമ്മൾ നേരത്തെ കാണിച്ച സൗണ്ട് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ റൊട്ടേറ്റ് ചെയ്ത് ജസ്റ്റ് സ്ലോലി റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എവിടെയെങ്കിലും ഉടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറക്കിയത് കറക്റ്റായില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഉടക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, മീൻസ് നമ്മൾ ബെയറിംഗ് ഇറക്കിയേക്കുന്നത് കറക്റ്റാണ്. ഇനി നമുക്കിത് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ മതി. അതുപോലെ തന്നെ ഇവിടെ ഒപ്പമാണെന്ന് കറക്റ്റായിട്ട് നോക്കുക. ഈ ബെയറിങ് ലോക്ക് ഇടാൻ മറക്കരുത്. ലോക്കിനുള്ളിലാണ് വരുന്നത്, മുമ്പേ നമ്മളത് കാണിച്ചതാണ്. ഇത് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യേണ്ടത് നോക്കേണ്ട അത്യാവശ്യമാണ്. റൊട്ടേറ്റ് ചെയ്യുന്നത് നോക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ചെറിയ ഉടക്കുകളുണ്ടെങ്കിൽ ആ ബെയറിങ് കറക്റ്റല്ല, ബെയറിങ് പെട്ടെന്ന് പോകാനുള്ള അവസ്ഥകളുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുക. അപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഹൈഡ്രോളിക്ക് തന്നെ ഇത് ഇറക്കാവുന്നതാണ്. ഹൈഡ്രോളിക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായി ഹൈഡ്രോളിക് പ്രസ് ചെയ്താലും കറക്റ്റ് സെൻറ്ററിലല്ല പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹൈഡ്രോളിക്കിൽ നമ്മുടെ വയറിങ് ഇറക്കുന്ന സമയത്ത് ഇതുപോലെ ഉടക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെയല്ല, ഇതിപ്പോൾ ഉടക്കുകൾ കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ടാണ് കറങ്ങുന്നത്. അപ്പോൾ കറക്കി നോക്കുക, സൗണ്ടുകൾ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം. വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഇവിടെ ജസ്റ്റ് ക്ലീൻ ചെയ്യുക, ഗ്രീസൊക്കെ ഇടുക. അതുപോലെ തന്നെ ലോവർ ആമിൻ്റെ എൻഡിലും ഗ്രീസ് ഇടുക. ആദ്യം നമുക്ക് ഹബ്ബ് ഒന്ന് ജസ്റ്റ് മില്ലിങ്ങിൽ കയറ്റി വെക്കാം. ഓക്കെ, മില്ലിങ് കയറ്റി വെച്ചതിന് ശേഷം ലോവർ ആം ജസ്റ്റ് ഒന്ന് താഴോട്ട് പ്രസ് ചെയ്തിട്ട് ലോവർ ആം ജസ്റ്റ് താഴോട്ട് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ലോവർ ആം ആദ്യം അങ്ങ് കയറ്റിയിടാം. ഓക്കെ, നമ്മളിപ്പോൾ ലോവർ ആം ജസ്റ്റ് കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ലോവർ ആം ഫുള്ള് കയറി. അതുപോലെ ആക്സിലും നമ്മൾ കയറ്റി ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഷോക്കിലോട്ട് ഫിറ്റ് ചെയ്യുക. ഷോക്കിൻ്റെ ബോൾട്ടുകൾ 2 ഇടുക. ആക്സിൽ നട്ട് ഫിറ്റ് ചെയ്യുക. അതുപോലെ ലോവർ ആം എപ്പോഴും ലോവർ ആം നോക്കേണ്ടത് ലോവർ ആമിൻ്റെ സെൻറ്ററിൽ പോർഷൻ കറക്റ്റായിട്ട് ബോൾട്ട് ഇടുക. അതുപോലെ തന്നെ ഷോക്ക് ഫിറ്റ് ചെയ്യുക, ഈ എൻഡുകൾ ഫിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കതെല്ലാം ഫിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബെയറിങ് ജസ്റ്റ് കറക്കിയിട്ട് പഴയ മൂളലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഫിറ്റ് ചെയ്തിട്ട് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. കാലിപ്പർ ഫിറ്റ് ചെയ്യണം,
അതുപോലെ തന്നെ ലോവർ ആമിൻ്റെ ബോൾട്ട് ഇടണം, കയറ്റി വെക്കാനുണ്ട്. സോറി, വീൽ ഡിസ്ക്, റോട്ടറി ഡിസ്ക് കയറ്റി വെക്കണം, എൻഡ് കയറ്റി വെക്കണം. ഇതെല്ലാം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. ഓക്കെ, ഇതെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യാം. ഫിറ്റിങ്സ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ എൻഡ് ടൈറ്റ് ചെയ്തു. ഓക്കെ, എൻഡ് ടൈറ്റ് ചെയ്ത് പിന്നിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോക്ക് നമ്മൾ ബോൾട്ട് ടൈറ്റ് ചെയ്ത്. ഈ ഷോക്കിൻ്റെ ബോൾട്ട് എപ്പോഴും ഇടുമ്പോൾ നമ്മൾ കാലിപ്പർ സൈഡിൽ നിന്ന് അങ്ങോട്ട് ബോൾട്ട് ഇടാം. അതാണ് എൻ്റെ കറക്റ്റ് പ്രൊസീജിയർ വരുന്നത്. അതായത് കാലിപ്പറിൻ്റെ സൈഡിൽ നിന്ന് ബോൾട്ട് അങ്ങോട്ട് ഇട്ട് നട്ട് ഈ പോർഷനിലായിട്ട് ടൈറ്റ് ചെയ്യുന്നതാണ് അതിൻ്റെ കറക്റ്റ് പ്രൊസീജിയർ. എപ്പോഴും അങ്ങനെ ചെയ്യുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ ലോക്കൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ കാലിപ്പറിൻ്റെ ബോൾട്ട് നമ്മൾ താഴത്തെയും മുകളത്തെയും ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ 2 ബോൾട്ട് നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആക്സിലേറ്റർ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലോവർ ആം നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീലിടുക. വീലിട്ടിട്ട് താത്തിറക്കിയിട്ട് ആക്സിലേറ്റർ ഫുൾ ടൈറ്റ് ചെയ്തിട്ട് ലോക്ക് ചെയ്യാം. ആക്സിലേറ്റർ നമ്മൾ ജസ്റ്റ് കൈകൊണ്ട് ടൈറ്റ് ചെയ്തിട്ടുള്ളൂ. ഇനി ആക്സിലേറ്റർ വീൽ ഇറക്കി കഴിഞ്ഞിട്ട് ആക്സിലേറ്റർ ഫുൾ ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ ലോക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ കറക്കി നോക്കി കഴിഞ്ഞാൽ ആ ഒരു മോളൽ ഫീൽ ഇല്ല. നമ്മൾ കണ്ടതാണ് ബെയറിങ് നമ്മൾ ഹബ്ബ് ഊരി വെച്ചിട്ട് കറക്കിയപ്പോൾ നല്ല മോളൽ സൗണ്ട്, കടകളാന്നൊക്കെ ഉള്ള മോളൽ സൗണ്ട് കണ്ടത്. അപ്പോൾ നമുക്ക് വീലിട്ടിട്ട് ജസ്റ്റ് നമുക്കൊന്ന് കറക്കി നോക്കാം. അപ്പോൾ വീലിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കാം, ആ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന്. ഇപ്പോൾ ആ മോളൽ സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ നമുക്ക് മോളൽ സൗണ്ട് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എക്കവും കാര്യങ്ങളൊന്നും വീലിനില്ല. അപ്പോൾ ഓക്കെ, ഈ വണ്ടിക്ക് നമ്മൾ ലെഫ്റ്റിലെയും റൈറ്റിലെയും ഫ്രണ്ട് ലെഫ്റ്റും റൈറ്റും ബെയറിങ് മാറിയിട്ടുണ്ട്. കാരണം ഈ റൈറ്റ് സൈഡിന് നല്ല മൂളിച്ചും ലെഫ്റ്റ് സൈഡിന് ചെറിയൊരു മൂളിച്ചും ഉണ്ടായിരുന്നു. റൈറ്റ് സൈഡിനായിരുന്നു മെയിനായിട്ട് നല്ല മൂളിച്ച് വന്നത്, ലെഫ്റ്റ് സൈഡിന് ചെറിയൊരു മൂളിച്ച്. അപ്പോൾ 2 ബെയറിങ് നമ്മൾ മാറിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് വാഗണറിൻ്റെയാണ് ഇപ്പോൾ നമ്മളിത് മാറിയിരിക്കുന്നത്. വാഗണറിൻ്റെ നമ്മൾ വണ്ടി ഒരു 60-70 അല്ലെങ്കിൽ കിലോമീറ്ററിൽ ഇച്ചിരി അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് നല്ലപോലെ ബെയറിങ് പോയിട്ടുണ്ടെങ്കിൽ ചെറിയ സ്പീഡിൽ നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കും. പോകുന്ന സമയത്ത് ഒരു മൂളിച്ച സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ജെർക്കിങ് സൗണ്ട്, വളവ് തിരിയുന്ന സമയത്ത് നല്ലപോലെ മുകളിൽ കൂടുന്നു. നേരെ പോകുന്ന സമയത്ത് എന്നുള്ള നമ്മൾ ആ സൗണ്ട് കണ്ടാണ് അതേ ഫീൽ നമുക്ക് വണ്ടിക്കുള്ളിൽ ഓടിക്കുന്ന സമയത്ത് കിട്ടും. അത് നമുക്ക് എവിടെ നിന്നാണെന്ന് തന്നെ വണ്ടിക്ക് ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ തന്നെ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ എന്ന് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഗ്ലാസ് ജസ്റ്റ് ഒന്ന് തുറന്നാലോ അല്ലെങ്കിൽ ഗ്ലാസ് അടച്ചിട്ടാൽ തന്നെ നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് ബെയറിങ്ങിൻ്റെ സൗണ്ട് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അതുപോലെ തന്നെ ബെയറിങ് എങ്ങനെയാണ് മാറുന്നതെന്നാണ്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.